അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ സലാമത്താക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അഭിലാഷമാണ്, ആഗ്രഹമാണ് നല്ല ഒരു മരണം കിട്ടുക എന്നുള്ളത്. അത് ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല. ജീവിതത്തിൽ എത്ര തെറ്റ് സംഭവിച്ചാലും, എത്ര കുറ്റങ്ങൾ സംഭവിച്ചാലും, നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകളെ കൊണ്ട്, കൈകാലുകളെ കൊണ്ട് ഏതൊക്കെ ഹറാമുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോ വിശ്വാസിയുടെയും മനസ്സിന്റെ അകത്തളത്തിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് മരിക്കുമ്പോൾ നല്ലതുപോലെ മരിക്കണം, ഈമാൻ സലാമത്താവണം, നല്ലൊരു ദിവസം മരണം കിട്ടണം, നല്ല സ്വാലിഹീങ്ങളോടൊപ്പമുള്ള സമയത്ത് മരണം കിട്ടണം, ഖബർ സന്തോഷത്തിലാവണം, മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് ജനാസ നിസ്കാരത്തിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുക്കണം, ജനാസ കർമ്മങ്ങൾ സ്വാലിഹീങ്ങൾ ചെയ്യണം, ആഖിറ രക്ഷപ്പെടണം. ഇതൊക്കെ ഒരു വിശ്വാസിയുടെ ആഗ്രഹമാണ്. അത് ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രത്തിലൂടെ വിശാലമായ ഒരു സംഭവം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുആവിയത്ത് ബിൻ ലൈസി റളിയല്ലാഹു അൻഹു അവിടുത്തെ ചരിത്രത്തിൽ പറയുകയാണ്, ബഹുമാനപ്പെട്ട മുആവിയത്ത് ബിൻ ലൈസി റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് മുആവിയ തങ്ങളുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെയാണല്ലോ. അപ്പൊ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നല്ല നല്ല ആലിമീങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ നിർത്തും. അത് അവരോടുള്ള ബഹുമാനം മാനിച്ചിട്ടാണ്. അപ്പൊ മുആവിയത്ത് ബിൻ ലൈസി റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ നിസ്കാരത്തിന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. ചരിത്രം പറയുകയാണ്, ലക്ഷക്കണക്കിന് വരുന്ന മലായിക്കത്തുകൾ ബഹുമാനപ്പെട്ട മുആവിയത്ത് ബിൻ ലൈസി തങ്ങളുടെ ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പൊ ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു മഹത്വമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട ഒരു സയ്യിദ് വഫാത്തായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആലിം, അറിയപ്പെട്ട ഒരു ആലിം, ഒരു സ്വാലിഹായ മനുഷ്യൻ വഫാത്തായി കഴിഞ്ഞാൽ, സാധാരണ ജനങ്ങൾ വഫാത്തായിട്ട് ആ മയ്യത്ത് സംസ്കരണത്തിൽ ഉണ്ടാകുന്ന ആളുകളെക്കാൾ കൂടുതൽ അവർ മരിക്കുന്ന സമയത്ത് അവരുടെ ജനാസ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കും. അത് അവർക്കുള്ള ഒരു ബഹുമതിയാണ്. അപ്പൊ മുആവിയ തങ്ങൾ വഫാത്തായപ്പോ ലക്ഷക്കണക്കിന് വരുന്ന മലായിക്കത്തുകൾ ബഹുമാനപ്പെട്ടവരുടെ ജനാസ നിസ്കാരത്തിന് വേണ്ടി പങ്കെടുത്തു. മലക്കുകളാണ്, ലക്ഷക്കണക്കിന് വരുന്ന മലക്കുകൾ പങ്കെടുത്തു. ഇത് കണ്ടപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീലേ, എന്തുകൊണ്ടാണ് ഇത്രയും വരുന്ന മലക്കുകൾ മുആവിയത്ത് ബിൻ ലൈസി തങ്ങളുടെ ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കാനുള്ള കാരണം? അത് മുആവിയ തങ്ങൾക്ക് കിട്ടിയ വലിയൊരു നേട്ടമാണല്ലോ. അപ്പൊ എന്താണ് മുആവിയ തങ്ങളുടെ ജനാസ നിസ്കാരത്തിൽ ഇത്രയും മലക്കുകൾ പങ്കെടുക്കാനുള്ള കാരണം? അതിന് മാത്രം എന്താണ് മുആവിയയുടെ അമൽ എന്താണെന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുആവിയ തങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പതിവാക്കാറുണ്ടായിരുന്നു. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ധാരാളമായി സൂറത്തുൽ ഇഖ്ലാസ് ഓതാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുആവിയ തങ്ങളുടെ ജനാസ നിസ്കാരത്തിൽ ഇത്രയും മലക്കുകൾ പങ്കെടുക്കാനുള്ള കാരണം. അപ്പൊ ഒരാളുടെ ജീവിതവും അതുപോലെ തന്നെ മരണവും ഖൈറായി കിട്ടാൻ, മരിക്കുന്ന സമയത്ത് അവർക്ക് ബഹുമതികൾ കിട്ടാൻ, അവന്റെ ഖബറിൽ സന്തോഷം കിട്ടാൻ, അവന്റെ പരലോകം രക്ഷപ്പെടാൻ, അതിനൊക്കെ കാരണമാണ് സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതുക എന്നുള്ളത്. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായിട്ട് പാരായണം ചെയ്യണം. ഏതാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? അറിയാത്തവരുണ്ടെങ്കിൽ പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് ധാരാളമായിട്ട് ഓതിയാൽ, ചെറിയ സൂറത്താണല്ലോ, ഇത് ധാരാളമായിട്ട് ഓതിയാൽ അവന്റെ ജനാസക്കും അതുപോലെ തന്നെ അവന്റെ പാരത്രിക ലോക ജീവിതത്തിലും വലിയ സന്തോഷം കിട്ടുമെന്നാണ്. മരിച്ചുപോയവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതാം. അത് അവരെ ഖബർ രക്ഷയ്ക്ക് കാരണമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസ് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ധാരാളം പതിവാക്കുന്നവരായി നമ്മളൊക്കെ മാറണം. ചെറിയ സൂറത്താണ്, ഈ സൂറത്ത് നമ്മൾ മുറുകെ പിടിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം മുഖവിലക്കെടുത്ത് പ്രാവർത്തികമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവരും ദ്വാരക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് മുഅ്മിനീങ്ങൾ നാടിന്റെ പല ഭാഗത്തു നിന്നും ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.